प्रणाम माता जी। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा माता जी, प्रणाम। माता ഒന്നില്ലേ? हरे कृष्णा माताजी प्रणाम। हरे कृष्ण माता जी। हरे कृष्णा എല്ലാവർക്കും പ്രണാമം. हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्णा माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ജ്ഞാന വിജ്ഞാന യോഗം. നമ്മള് ഇന്നലെ 6 അധ്യായം നമ്മുടെ കഴിഞ്ഞു. എന്തായിരുന്നു ഇന്നലെ നമ്മൾ 6ാമത്തെ അധ്യായം? ധ്യാനയോഗമാണ് പഠിച്ചത്. ഇന്നലെ എന്തൊക്കെയാ നമ്മൾ കണ്ടത്? ഹരേ കൃഷ്ണ. ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചേ? നടന്നോ? ഇന്നലെ എന്തൊക്കെ പറഞ്ഞ? നമ്മള് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടത് അല്ലെ? പക്ഷെ ഇത് പറഞ്ഞു, അഷ്ടാംഗ യോഗ പദ്ധതി അത് പ്രായോഗികമാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പക്ഷെ അതിനേക്കാളും നല്ലത് എന്ത് തന്നെയാണ്? കൃഷ്ണാവബോധം, കർമ്മം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് പറഞ്ഞു. യോഗം എന്ന് പറഞ്ഞ എന്താണ് പറഞ്ഞു? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത് പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇതൊക്കെ നമ്മളിപ്പോ ചെയ്യുന്നത്? അഷ്ടാംഗ യോഗ പദ്ധതി, കർമ്മയോഗ, ഇതൊക്കെ നമ്മളെ ലക്ഷ്യം എന്താണ്? എല്ലാത്തിന്റെയും മനസ്സിനെ നിയന്ത്രിക്കാനുള്ളതാണ് അല്ലെ? മനസ്സിനെ നിയന്ത്രിക്കാനുള്ളതാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോ ഭഗവാൻ എന്താ പറഞ്ഞത്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോ ഭഗവാൻ എന്ത് പറഞ്ഞു? ഇന്നലെ ഉണ്ടായിരുന്നില്ല? നിങ്ങളൊക്കെ ഉറങ്ങായിരുന്നോ എല്ലാവരും? അല്ലെങ്കിൽ ഇന്ന് ഉറക്ക ക്ഷീണാണോ എല്ലാവരും? വയ്യ, ഒരു ഉഷാറില്ലാതിരിക്കുന്ന എന്താ? നിയന്ത്രിക്കാൻ പറ്റും, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ആത്മസാക്ഷാത്കാരം നേടണം. നന്നായിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. നമ്മളിനി ഇന്നലെ എന്താ പറഞ്ഞത്? മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ലെങ്കിൽ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? ഭക്ഷണവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം. അതിന് മുന്നൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുത്തത്? ആത്മസാക്ഷാത്കാരം നേടണോ? അങ്ങനെയല്ല പറഞ്ഞത്. കൃഷ്ണാവബോധം. അതും അല്ല പറഞ്ഞത്. ആരുമില്ലേ ഇന്നലെ കേട്ടത് പറഞ്ഞത്? മനസ്സിനെ മുക്ക് മറച്ച് നോക്കാതെ രണ്ടി മാതാജി എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ
എന്താ പറഞ്ഞ അഭ്യാസേനത്തു കൗന്ദേയ അർജുനോട് എന്താ പറഞ്ഞത്? അഭ്യസിക്കാൻ പറഞ്ഞില്ലേ? പരിശീലനം, യുക്തമായ പരിശീലനം കൊണ്ട് നിരന്തരം സാധിക്കും പരിശീലനം, അല്ലേ? നിരന്തരം പരിശീലിക്കണം. എന്താ പറഞ്ഞത്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്, ഭഗവാനെ സമ്മതിച്ചു തന്നു. പക്ഷെ നിരന്തരം പരിശീലനം കൊണ്ട് അത് സാധിക്കും ഭഗവാൻ പറഞ്ഞു തന്നു. ഓർമ്മയില്ല ആർക്കും? പറഞ്ഞപ്പോ ഓർമ്മ വന്നു എല്ലാവർക്കും അല്ലേ? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? നിരന്തരം പരിശീലനം ചെയ്താലാണ് നമുക്കത് സാധിക്കുക. അഭ്യാസേനത്തു കൗന്ദേയ എന്ന് പറഞ്ഞാൽ അഭ്യാസത്തിലൂടെ അത് സാധിക്കുന്നു ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ പിന്നെ അർജുനൻ ചോദിച്ചത് എന്താണ്? അങ്ങനെ ഇതൊക്കെ ചെയ്തു, മനസ്സിനെ നിയന്ത്രിച്ചു, കുറെ കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് പൂർണ്ണതയിലേക്ക് എത്താൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ നഷ്ടാവില്ല എന്നാണ് പിന്നെ അർജുനന്റെ അടുത്ത ചോദ്യം വന്നത്. അപ്പൊ എന്താ ഭഗവാൻ പറഞ്ഞത്? എന്താ എന്നുള്ളതൊന്നും കേട്ടില്ല ആരും. പിന്നെന്താ പറഞ്ഞത്? ഞാൻ ഓർത്ത് ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചിട്ടുണ്ടാവുന്നു. എന്താ പറഞ്ഞത്? അതൊന്ന് ഇപ്പൊ നമ്മളിതൊക്കെ ചെയ്തു, നാമം ജപിച്ചു, കുറെ ഭഗവത്ഗീത പഠിച്ചു, ഭാഗവതം പഠിച്ചു, ഇതൊക്കെ കേട്ടു. പക്ഷെ എന്നിട്ടും നമുക്ക് എന്ത് സാധിച്ചില്ല? നാമൊക്കെ ജപിച്ചിട്ട് നമുക്കത് മുഴുവനാക്കി നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുന്ന ഭഗവാൻ പറഞ്ഞത്? അർജുനൻ ചോദിച്ചു അത്. അപ്പൊ അടുത്ത ജന്മത്തിൽ അടുത്ത ജന്മം എടുക്കും. എന്ത് സാധിക്കും? എന്ത് പറഞ്ഞ? യോഗ പരിശീലനത്തിലൂടെ ദുഃഖം പരിഹരിക്കാം. നന്നായി. അങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത് അല്ലെ ഭഗവാൻ? അങ്ങനെയാണ് പറഞ്ഞത്? അടുത്ത ജന്മത്തില് യോഗിയുടെ വീട്ടിലോ എങ്ങനെയോ ജനിക്കൂ, യോഗിയുടെ വീട്ടില് ജനിക്കുന്നു. യോഗി എന്നല്ല എന്താ പറഞ്ഞ? ഭഗവാൻ പറഞ്ഞു ഈ ചെയ്തതൊന്നും ഒരിക്കലും നഷ്ടാവില്ല എന്ന് പറഞ്ഞില്ലേ? ഫസ്റ്റ് തന്നെ ഭഗവാൻ പറഞ്ഞ ചെയ്തവർക്കൊന്നും എന്ത് വരില്ല? ദുർഗതി വരില്ല. നന്മ ചെയ്താല് ദുർഗതി വരില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ എന്ത് സംഭവിക്കും പറഞ്ഞു? ദുർഗതി വരില്ല. എന്നിട്ട് എന്താ പറഞ്ഞ? അങ്ങനെ വരുമ്പോ നമ്മൾ ചെയ്ത പുണ്യം, നമ്മളിപ്പോ ഈ ചെയ്യുന്നതൊക്കെ ഒരു പുണ്യകാര്യങ്ങളാണ് ചെയ്യുന്നത്, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ഒരു സെക്കൻഡ് പോലും നമുക്ക് എന്ത് വരില്ല? അതൊന്നും നഷ്ടം വരില്ല. അപ്പൊ ഇതിന്റെ ഫലങ്ങൾ അനുഭവിക്കാൻ നമ്മൾ എവിടെ പോകുക? ആദ്യം തന്നെ നീതിനിഷ്ഠയുള്ള അല്ല, ആദ്യം നമ്മൾ എവിടെ പോണം പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ? എവിടേക്കാ പോവുക പുണ്യഫലം അനുഭവിക്കാൻ? സ്വർഗത്തില് പോകും. സ്വർഗത്തില് പോകും. ആദ്യം നമ്മള് സ്വർഗത്തിൽ, രണ്ടാമത് എടുക്കണം 6ാമത്തെ അധ്യായം. ആദ്യം നമ്മൾ എവിടെ പോകും? സ്വർഗത്തിൽ പോകും. അവിടെ പോയി നമ്മള് ആ പുണ്യഫലങ്ങൾ മുഴുവൻ അനുഭവിച്ച് തീരുമ്പോ അവിടെ 0 ബാലൻസ് ആകുമ്പോ നമ്മൾ അവിടെ നിന്ന് തിരിച്ചെവിടേക്ക് വരണം? ഭൂമിയിലേക്ക് വരണം അല്ലെ? ഭൂമിയിലേക്ക് വരുമ്പോ വീണ്ടും നമ്മളൊരു ജന്മം എടുക്കുമ്പോ, ഭൂമിയിൽ വന്ന് നമ്മൾ ജന്മം എടുക്കുമ്പോ അപ്പൊ നമ്മൾ എവിടെ ജനിക്കും? നീതിനിഷ്ഠയുള്ള കുടുംബങ്ങളില്, ബ്രാഹ്മണരുടെ കുടുംബങ്ങളില്, വൈഷ്ണവരുടെ കുടുംബങ്ങളില്, ധനാഠ്യരുടെ കുടുംബങ്ങളിൽ ജനിച്ചിട്ട് നമുക്ക് വീണ്ടും എന്ത് ചെയ്യാനുള്ള അവസരം കിട്ടും? വീണ്ടും ഭക്തി ചെയ്യാനുള്ള അവസരം. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാവുള്ളൂ. നമുക്ക് ഒന്നുകിൽ ഒരു ജന്മം എടുക്കേണ്ടി വന്നാൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? അടുത്തതൊരു മനുഷ്യജന്മം കിട്ടുന്നു മനസ്സിലാക്കുക, അത് നല്ലൊരു ജന്മം കിട്ടുന്നു മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഈ പൂർവ്വജന്മത്തിൽ ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇപ്പൊ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ചെയ്തതിന്റെ ഫലമാണ് നമുക്ക് എപ്പോ കിട്ടാം? അടുത്ത ജന്മത്തിൽ. അപ്പൊ നമുക്ക് ഒരിക്കലും നഷ്ടം വരില്ല എന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. പിന്നെ നമ്മൾ നാമജപത്തെ കുറിച്ച് കണ്ടു അല്ലെ? നാമം ജപിക്കുന്നതിനെ കുറിച്ചും എന്തൊക്കെയാണ് അതിന് നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ കണ്ടത്? മനസ്സിന് സമാധാനം കിട്ടും. മനസ്സിന് സമാധാനം കിട്ടും. പിന്നെ ഭയം ഉണ്ടാവില്ല, ഉത്കണ്ഠ ഉണ്ടാവില്ല, ഭക്തി വർദ്ധിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വല്ല മനസ്സമാധാനം, പിന്നെ അതുപോലെ തന്നെ ജ്ഞാനോദയം, പിന്നെ ഉത്കണ്ഠകളിൽ നിന്ന് മോചനം, ഇതൊക്കെ നാമജപത്തിന്റെ ഭയം ഉണ്ടാവില്ല. ഇതൊക്കെ നാമജപത്തിന്റെ ഗുണങ്ങളാണ് നമ്മൾ കണ്ടു. അപ്പൊ നമുക്ക് 6ാമത്തെ അധ്യായം മനസ്സിലായോ എല്ലാവർക്കും? ഓർമ്മ വരുന്നില്ല ആയിക്കോട്ടോ. ഓർമ്മ വരാണ്ട അല്ലേ? മനസ്സിലായിണ്ട്.
മനസ്സിലായില്ല. ഇനി നമുക്ക് ഇന്ന് ഏഴാമത്തെ അധ്യായം ഏതാണ് ജ്ഞാന വിജ്ഞാന യോഗം. ഏഴാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം. യോഗം രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുക. ഏതാണ് രണ്ടാമത്തെ ഭാഗം? ആദ്യത്തെ ഭാഗം ഭക്തിയോഗം. 1 മുതൽ 6 വരെയുള്ള അധ്യായം ഭക്തിയോഗം. കർമ്മയോഗം കഴിഞ്ഞു. കർമ്മയോഗം. 7 മുതൽ 12 വരെയുള്ളത് ഭക്തിയോഗം. ഭക്തിയോഗം. ഭക്തിയോഗത്തിലേക്ക് ഭക്തിയോഗം. കടക്കാണ്. ഏറ്റവും നല്ല ഭാഗമാണ് എന്ത്? ഭക്തിയോഗം. പഠിക്കാനായിട്ട് ഭക്തിയോഗം. നമുക്ക് ഭക്തിയോട് കൂടി ഇരിക്കേണ്ട ഒരു യോഗമാണ്. നമ്മൾ ഏകാദശിയാണെന്ന്. ഇന്ന് ഏകാദശിയാണ്, അറിയാവോ? അറിയാം. ഏകാദശി എടുക്കാറുണ്ടോ? എടുക്കാറുണ്ട്. പറ്റുന്നവരെടുക്കുക. മരുന്നൊക്കെ കഴിക്കുന്നവര് നിർബന്ധമല്ല, അല്ലാത്തവര് നോക്കിയിട്ട് ചെയ്തോളൂ. പിന്നെ അപ്പൊ നമുക്കിന്ന് ഏഴാമത്തെ അധ്യായം ഭക്തിയോഗം നമ്മൾ തുടങ്ങാണ്. അപ്പൊ ഭക്തിയോഗം കുറേ കാര്യങ്ങൾ ഭഗവാനെ കുറിച്ച് നമുക്ക് ഇത്തിരി കൂടി ഇഷ്ടം ഉണ്ടാവുന്നതും നല്ല അധ്യായങ്ങളാണ് ഭക്തിയോഗത്തിലുള്ളത്. കൂടുതൽ അറിയാനായിട്ടും താല്പര്യമുള്ള അധ്യായങ്ങളായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഭഗവാൻ പറയാണ്, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. ഭഗവാൻ പറയാണ്, അത് കേൾക്കൂ എന്നാണ് പറയുന്നത്. അവിടെ എന്തിനു പ്രാധാന്യമുണ്ട്? കേൾക്കൂ. കേൾവിക്കാണ് എന്ത് കൊടുക്കുന്നത്? പ്രാധാന്യം കൊടുക്കുന്നത്. ശൃണു ത്വാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്തഹ്യഭദ്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. അപ്പോൾ ഭഗവാനെ കുറിച്ച് നമ്മുടെ സാഹിത്യങ്ങളിൽ, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിച്ചിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നേരിട്ട് പറഞ്ഞ വാക്കുകൾ കേൾക്കുന്നതും എന്താണ്? ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത് തന്നെ എന്താണ്? ഒരു പുണ്യകർമ്മമാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്, ഭഗവാൻ പറയുന്നത് കേൾക്കുന്നതെല്ലാം പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ എന്താണ് ഭഗവാൻ ചെയ്യുന്നത്? എല്ലാവരുടെ ഉള്ളിലും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെയാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നത്. ഒപ്പം തന്നെ നിരന്തരം കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ നിരന്തരം ഭഗവാന്റെ കഥാശ്രവണം എന്ന് പറയുമ്പോ ഏതാണ്? ഭാഗവതം. നിരന്തരം ഭാഗവതം ശ്രവിക്കുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരുന്നാല് ഭഗവാൻ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? പവിത്രീകരിച്ചു കൊണ്ടിരിക്കും. നമ്മളായിട്ടൊന്നും ചെയ്യുന്നില്ല, തന്നെത്താനെയാണ് അവിടെ നിന്ന് നടക്കുന്നത്, പവിത്രീകരണം നടക്കുന്നത്. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ തന്നെത്താനെ നമ്മുടെ ഉള്ളിൽ അപ്പൊ എന്ത് വരും? ഭക്തി വളർന്നു വരുന്ന പറയണം. നമ്മളെല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? ഭഗവാനോടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആഗ്രഹം. നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും ഭഗവാനുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കത് ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നു, ചിലർക്ക് മനസ്സിലാകാൻ സമയം എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവരുടെ ഉള്ളിലും അത് ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പൊ എപ്പോഴാണോ നമ്മള് ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞ വാക്കുകൾ കേൾക്കുന്നതും ഭഗവാന്റെ ഭാഗവതം ശ്രവണം ചെയ്യാൻ തുടങ്ങുന്നതും
ശ്രവണത്തെ കുറിച്ചാ പറയുന്നത് ഇവിടെ. നമ്മളത് ശ്രവിച്ചാൽ മതി എന്നാ പറയുന്ന ഭഗവാൻ. ശ്രവിച്ചാൽ തന്നെ ആ ഭക്തനെ ഭഗവാൻ പവിത്രീകരിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ അത്രയും പ്രാധാന്യം എന്തിനു കൊടുക്കുന്നുണ്ട്? ശ്രവണത്തിന് കൊടുക്കുന്നുണ്ട്. ശ്രവണം നമ്മൾ നവവിധ ഭക്തി, ഭക്തിയുടെ 9 സ്റ്റെപ്പുകളുണ്ട്. ഭക്തിയുടെ 9 നവവിധ ഭക്തി എന്ന് പറയും. നമ്മൾ പഠിക്കും പോകെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ അതിൽ ആദ്യത്തെയാണ്, ഭക്തിയിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് എന്ത്? ശ്രവണം. നമ്മൾ ആദ്യം തന്നെ കേൾക്കുക. അതാണ് ഫസ്റ്റ് നമുക്ക് വേണ്ടത്. കേൾക്കുക. ഭഗവാനെ കുറിച്ച് എത്രത്തോളം നമ്മൾ കേൾക്കുന്നോ അത്രത്തോളം നമ്മൾ ഭഗവാനിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാൻ പറഞ്ഞ വാക്കുകൾ കേൾക്കുന്നതും ഭഗവാന്റെ കഥകൾ, അതായത് ഭാഗവതം കേൾക്കുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? പവിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആരും ചെയ്യല്ല വേണ്ടത്, അത് തന്നെത്താനെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെന്താ ഭഗവാൻ പറയുന്നു? മനുഷ്യാണാമഹ സഹസ്രേഷു കശ്ചിദ് സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളില് ചിലപ്പോൾ ഒരാൾ എന്ത് ചെയ്യാൻ ശ്രമിക്കാം? പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കാം. പക്ഷെ അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർക്ക് എന്തറിയില്ല? എന്നെ കുറിച്ച് അറിയില്ല. അപ്പോ നമുക്ക് തന്നെ അറിയാം. ഇപ്പൊ നമ്മുടെ ക്ലാസ് എടുത്താൽ തന്നെ നമ്മുടെ ക്ലാസ്സിൽ കുറെ പേര് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. പക്ഷെ ക്ലാസ്സിൽ വരുന്നത് എത്ര പേരാണ്? കുറച്ചു പേരാണ്. അവർക്ക് തന്നെ എല്ലാവർക്കും എന്ത് സാധിക്കണമെന്നില്ല? ഭഗവാനെ മുഴുവനായിട്ട് അറിയാൻ സാധിക്കണമെന്നില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകള് പൂർണ്ണത നേടാനായിട്ട് കുറെ പേര് ശ്രമിക്കും. പക്ഷെ ആ പൂർണ്ണത നേടിയവരിലും എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കണമെന്നില്ല. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. അപ്പൊ ഭഗവാനാണ് ആര്? പരംപുരുഷനായ ഭഗവാനാണ് കൃഷ്ണൻ. ആ സർവകാരണങ്ങൾക്കും എല്ലാത്തിനും കാരണനാരാണ്? സർവകാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതൻ ആ ആദിപൂമാനായ ഗോവിന്ദനാണ്. അദ്ദേഹമാണ് എല്ലാറ്റിനും കാരണം. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് അവർ ഉദ്ഘോഷിക്കും. അപ്പൊ ഭക്തി ഇല്ലാത്തവർ എന്താ പറയാ? ഭക്തി ഇല്ലാത്തവർ പറയും ഇത് ഭയങ്കര എളുപ്പമുള്ളൊരു കാര്യമാണെന്ന് പറയും. പക്ഷേ ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനു വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? ഭക്തി നമ്മൾ പറയുമല്ലേ, ഭക്തി ഇല്ലാത്തവർ പറയും ഇത് വളരെ എളുപ്പമാണ്, ഇത് പരിശീലിക്കാൻ ഭയങ്കര എളുപ്പമാണെന്ന് പറയും. പക്ഷെ ഭക്തി ഇല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഇത് പരിശീലിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. ഇനി ഇവിടെ ഭഗവാന്റെ ശക്തികളെ ഭഗവാൻ പറയാണ്. ഭൂമിരാപനലോ വായുഖം മനോബുദ്ധിരേവച്ച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ പ്രകൃതി, ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതിയിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് പറയാണ്. എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്ത്? ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. 8 ഘടകങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ഈ ഭൗതിക പ്രകൃതി. ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതിയില് 8 ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇങ്ങനെ 8 എണ്ണം അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ 8 ഘടകങ്ങളുണ്ട്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ 8 എണ്ണം അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി. അത് ഭഗവാന്റെ ഒരു ശക്തിയാണ്. ഇനി ഭഗവാൻ പറയാണ് വേറൊരു ശക്തി കൂടി ഭഗവാനുണ്ട്. ഏതാണ്? അപരേയമിതസ്തന്യം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധര്യതേ ജഗത്. ഇത് കൂടാതെ ഭഗവാന് വേറൊരു ശക്തി കൂടിയുണ്ട്.
ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇത് കൂടാതെ ഭഗവാന് വേറൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. എന്താണത്? ഭഗവാന്റെ താഴ്ന്ന തരം ശക്തിയെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഭഗവാന്റെ 2 ശക്തികളാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ താഴ്ന്ന തരം ശക്തി എന്ന് പറയുന്നത് ഏതാണ്? ഭൗതിക പ്രകൃതിയും ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാക്കൾ, ജീവഗണങ്ങൾ, ജീവാത്മാക്കൾ. ആത്മാക്കളാണ് എന്ത്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് എന്ത്? ജീവാത്മാക്കള്. അധമ ശക്തിയാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ അധമ ശക്തിയും ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാക്കൾ, ജീവഗണങ്ങളാണ് ഭഗവാന്റെ ആത്മാക്കള്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണെന്ന് ഭഗവാൻ പറയാണ്. ഇനിയോ മത്ത പലതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഇത് കൂടാതെ ഇവിടെ ഭഗവാൻ എന്താ പറയണത്? ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ പറയാണ് എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല, ഭഗവാനേക്കാളും ശ്രേഷ്ഠമായൊരു വേറെ സത്യമില്ല. എപ്രകാരമാണോ മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ, മുത്തുകള് നൂലിന്മേൽ കോർത്തിരിക്കുന്നത് പോലെ എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മളൊരു മാല എടുത്തു കഴിഞ്ഞാല് നമ്മൾ ആ നൂല് കാണുന്നില്ല. ആ നൂല് കാണാതെ നമുക്ക് കാണുന്നതാണ് ആ മുത്തുകൾ നല്ല ഭംഗിയായിട്ട് അടക്കി വെച്ചിരിക്കുന്ന പോലെ നമ്മൾ കാണുന്നത്. നൂല് നമ്മൾ കാണുന്നില്ല. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല. എല്ലാതും എങ്ങനെയാണ്? എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. നീ ഭഗവാൻ പറയാണ്, ഹേ കുന്തി പുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ ഈ ഭൂമിയില് ഭഗവാന്റെ കുറച്ച് വൈഭവങ്ങൾ പറയാണ്. അതായത് ജലത്തിന്റെ രസം, നമ്മൾ കുടിക്കുന്ന ആ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് ആ വെള്ളത്തിന് തോന്നുന്ന ഒരു രസം, ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഭഗവാനാണെന്ന് ഭഗവാൻ പറയണം. അത് ഭഗവാനാണ്, ആ ജലത്തിലെ രസം ഭഗവാനാണ്. പിന്നെ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, സൂര്യന്റെ ചന്ദ്രന്റെ ഒക്കെ പ്രകാശം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം, അത് ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നു. ആകാശത്തിന്റെ ശബ്ദം, ആകാശത്തിലെ ആ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ആരാണ്? അതും ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ് നമുക്ക്. പിന്നെ ഭഗവാൻ പറയുന്നു, ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർ ബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയുന്നു, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം, എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ ഭഗവാൻ നമ്മുടെ പിതാവാണെന്ന് ഭഗവാൻ പറഞ്ഞതാണ്. എല്ലാവരുടെയും ആദി ബീജം പ്രദാനം ചെയ്തത് ഞാനാണ്. പിന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തി, ആ ബുദ്ധിശക്തി ആരാണ്? ഭഗവാനാണ്. തേജസ്വികളുടെ തേജസ്, അതും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമ്മുടെ ബുദ്ധി ആരാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ യേ ചൈവ സാത്വിക ഭാവ രാജസാമസാശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി നാത്വഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, മറിച്ച് ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, എല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും, എല്ലാതും അവസ്ഥകളും ആരുടെ ശക്തി തന്നെയാണ്? ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങൾ തന്നെയാണ്. എല്ലാതും ഭഗവാന്റെ ശക്തിയാണ്. ഈ 3 ഗുണങ്ങളും ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്തല്ല, ഈ 3 ഗുണങ്ങൾക്ക് അധീനനല്ല. ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അധീനനല്ല, ഈ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. ഈ 3 ഗുണങ്ങൾക്കും മേലെയാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് വിളിക്കുന്നു. ഭഗവാനെ നിർഗുണൻ എന്നാണ് പറയുന്നത്. ഈ 3 ഗുണങ്ങള് ഭഗവാന്റെ അധീനതയിലാണ്, അല്ലാതെ
ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അധീനനല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ദൈവീ ഹേഷ്യ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവായേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാന്റെ 3 ഗുണങ്ങള്, ഈ 3 ഗുണങ്ങളെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സത്വ രജോ തമോ ഗുണങ്ങള്, ഈ 3 ഗുണങ്ങള് പ്രകൃതിയുടെ 3 ഗുണങ്ങളാണത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിനെ മറികടക്കുക അല്ലെങ്കിൽ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷേ എനിക്കായിട്ട് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് എന്ത് സാധിക്കും? അത് നിഷ്പ്രയാസം സാധിക്കും. അല്ലാത്തവർക്ക് ഈ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും മറികടക്കാനായിട്ട് പെട്ടെന്ന് സാധിക്കില്ല. പക്ഷെ ഭഗവാന് സമർപ്പിച്ചവർക്ക്, സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും എന്നുള്ളത് ഭഗവാൻ പറയുന്നു. ഇനി ഭഗവാൻ പറയുന്നത് ഭഗവാന് ശരണം പ്രാപിക്കുന്ന 4 പേരെയും ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരാണ്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രബധന്ധ്യേ നരാധമ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായിട്ടുള്ളവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാരൊക്കെയാണ്? 4 കൂട്ടരാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തത്. ഒന്ന് ദുഷ്കൃതരായ മൂഢന്മാര്, പിന്നെ മനുഷ്യ അധമന്മാര്, മനുഷ്യന്മാരിലെ അധമന്മാരായിട്ടുള്ളവര്, പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അതായത് അവരുടെ ജ്ഞാനം മുഴുവൻ എന്താണ്? മായയാൽ അപഹരിക്കപ്പെട്ടതാണ്, മായയാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ളവര്, പിന്നെ നിരീശ്വരരായിട്ടുള്ള വ്യക്തികൾ. ഈ 4 കൂട്ടർ ആര് എന്ത് ചെയ്യില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. മൂഢന്മാരെന്ന് പറഞ്ഞാല് ഇപ്പൊ ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതിന്റെ ഫലം അവർക്ക് തന്നെ അനുഭവിക്കണം. കർമ്മത്തിന്റെ ഫലം, അവര് ചെയ്യുന്നതിന്റെ ഫലം അവർക്ക് തന്നെ അനുഭവിക്കണം. ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. കഴുതയെ പോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അവരാണ് മൂഢന്മാര്. രണ്ടാമത്തത് നരാധമന്മാര്. നരൻ എന്നാ മനുഷ്യൻ, അധമൻ എന്ന് വെച്ചാലോ ഏറ്റവും താണത്. അപ്പൊ നരാധമൻ എന്ന് പറഞ്ഞാല് മനുഷ്യരില് ഏറ്റവും താണിട്ടുള്ളവരാണ് നരാധമന്മാര്. അപ്പൊ ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും എന്ത് സാധിക്കും? മുക്തി നേടാൻ സാധിക്കും. പക്ഷെ എന്താണ്? നിർഭാഗ്യം കൊണ്ട് അത് കേൾക്കാൻ പോലും അവർക്ക് സമ്മതില്ല. അവർ വിസമ്മതിക്കുന്നവരാണ് നരാധമന്മാര്. അപ്പൊ മനുഷ്യരിൽ അധമന്മാരായിട്ടുള്ളവർ, അവർക്കും ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സമ്മതിക്കുന്നില്ലാത്തവരാണ്. പിന്നെ ദുഷ്കൃതികള്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണവർ. മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കിയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അതായത് ഭൗതികമായിട്ട് കുറെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള വ്യക്തികൾ, അവർ വിചാരിക്കുന്നതാണ്, അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ശരിയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ അവർക്ക് മായികമായ ജ്ഞാനം കൊണ്ട് അവര് വഴിതെറ്റാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ളവരും എന്ത് ചെയ്യില്ല? ഭഗവാനെ ശരണം പ്രാപിക്കില്ല. ആസുര സ്വഭാവികള്, ആസുര സ്വഭാവത്തിലുള്ളവരും, അവര് എങ്ങനെയുള്ളവരാണ് ആസുര സ്വഭാവികൾ എന്ന് പറഞ്ഞാല്? അവര് ഭഗവാൻ തന്നെ ഇല്ലാന്ന് വിശ്വസിക്കുന്നവരായിരിക്കും. ആര്? ആസുര സ്വഭാവത്തിലുള്ളവര്. അങ്ങനെയുള്ളവരും എന്ത് ചെയ്യില്ല? ഭഗവാനെ ശരണം പ്രാപിക്കില്ല. ഇവര് 4 പേര് ദുഷ്കൃതികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ 4 കൂട്ടരും എന്ത് ചെയ്യില്ല? ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാണ്. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരെ കുറിച്ച് പറയാണ്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ആരൊക്കെയാണ് 4 കൂട്ടര്? ദുഃഖിതര്, പിന്നെ ജിജ്ഞാസു, ധനകാംക്ഷി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 കൂട്ടര് ഭഗവാൻ ആരാധിക്കുന്നവരും 4 കൂട്ടര് ഭഗവാൻ ആരാധിക്കാത്തവരും, ശരണം പ്രാപിക്കുന്നവരും ശരണം പ്രാപിക്കാത്തവരും. ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ ആരൊക്കെയാണ്? മൂഢന്മാര്, നരാധമന്മാര്, പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. തെറ്റായ അവരുടെ ധാരണ, അവർ ചിന്തിക്കുന്നത് ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കാത്ത കൂട്ടര്. പിന്നെ ലാസ്റ്റത്തേതാണ് ആസുര സ്വഭാവത്തിലുള്ളവര്. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിതൻ, ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുന്നവര്. ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ വിളിക്കുന്നവര്. ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്. പിന്നെ ആ പരമസത്യത്തെ അന്വേഷിക്കുന്ന
ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരെന്ന് നമുക്ക് പറയാം. ഒന്നാമത്തെ ഇതിൽ ഉദാഹരണം കൊടുത്തിരിക്കുന്ന പിക്ചറിൽ കൂടെ, അതായത് ആദ്യത്തെ 2 പിക്ചറിൽ ഒന്നാമത്തത് ഒരു ആനയെ കാണുന്നുണ്ടാവും, രണ്ടാമത്തത് ദ്രൗപദി. ഇത് രണ്ടും എന്തിന് ഉദാഹരണമാണ്? ദ്രൗപദി എപ്പോഴാണ് ഭഗവാൻ വിളിക്കുന്നത്? ദുഃഖം വന്നപ്പോ, അതായത് വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്തിൽ ഒരാളും തന്നെ സഹായിക്കാനില്ല എന്ന് മനസ്സിലാക്കിയപ്പോ ഭഗവാനെ ശരണം പ്രാപിച്ചതാണ് ആര്? ശരണം പ്രാപിക്കാണ് ദ്രൗപദി. അതായത് ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുന്നതിന് ഉദാഹരണമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒന്ന് ഗജേന്ദ്രൻ, ആനത്തലവനാണ് ഗജേന്ദ്രൻ. ശക്തിമാനായിട്ടുള്ള ഒരു ആനയാണ്. പക്ഷെ എന്താണ്, തടാകത്തില് മുതല പിടിച്ചിട്ട് കുറേ ശ്രമിച്ചു നോക്കിയിട്ടും രക്ഷപ്പെടാൻ സാധിക്കാതെ വരുമ്പോ പൂർവ്വജന്മത്തിലെ സുഹൃതം കൊണ്ട് പെട്ടെന്ന് ഭഗവാനെ വിളിക്കാനായിട്ട്, സ്മരിക്കാനായിട്ട് ഓർമ്മ വരാണ്. അങ്ങനെ ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുന്നതിന് ഉദാഹരണമായിട്ടാണ് ഗജേന്ദ്രനെയും ആരെയും പറഞ്ഞിരിക്കുന്നത് ഇവിടെ? ദ്രൗപദിയെയും പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് താഴത്ത് കാണുന്ന 2 പിക്ചർ ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിച്ച വേണര്. ഒന്നാമത്തത് ധ്രുവകുമാരൻ, ധ്രുവനും പിന്നെ അതുപോലെ തന്നെ സുഗ്രീവനും. അപ്പൊ ധ്രുവൻ എന്താണ്? ധ്രുവന്റെ അച്ഛനേക്കാളും കൂടുതൽ പേരും പ്രശസ്തിയും ധനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ ഭജിച്ചതാണ് ആര്? ധ്രുവൻ. അതേപോലെ തന്നെ സുഗ്രീവൻ ശ്രീരാമസ്വാമിയായിട്ട് സഖ്യം ചേരാണ്, നഷ്ടപ്പെട്ടു പോയ രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവര് ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നതിന് ഉദാഹരണമായിട്ട് പറയുന്നത് ധ്രുവനെ, അതുപോലെ തന്നെ സുഗ്രീവനെ. പിന്നെ ഇവിടെ ലാസ്റ്റ് കാണുന്ന 2 പിക്ചർ താഴെയും മേലെയും കാണുന്നത് ജിജ്ഞാസുവിന് ഉദാഹരണമായിട്ട് പറയുന്നത് പരീക്ഷിത്ത് മഹാരാജാവിനെയും പിന്നെ താഴെ കാണുന്നത് നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരുമാണ്. പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് എന്താണ്, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ആരുടെ അടുത്ത്? ശൂദ്ര മഹർഷിയുടെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ അതാണ് മുകളിലെ പിക്ചർ. താഴെ പിക്ചർ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാര് ഭഗവാനെ കുറിച്ചുള്ള അറിയാനുള്ള ആഗ്രഹം കൊണ്ട് സുതഗോസ്വാമിയുടെ അടുത്ത് ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പൊ ഇവര് രണ്ടും എന്താണ്? ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, അതാണ് ജിജ്ഞാസുവിന് ഉദാഹരണമാണ് ഈ 2 പിക്ചറും. അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു പിക്ചർ കാണുന്നത് ശുകദേവ മഹർഷി, അതായത് അമ്മയുടെ ഗർഭത്തില് 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിലിരിക്കുന്നത്. പുറത്തു വന്ന മായ പിടിക്കുമെന്ന് മനസ്സിലായത് കൊണ്ട് പുറത്തു വരാതെ ഇരിക്കുകയാണ്. ഭഗവാൻ വന്ന് ഇല്ല, മായ പിടിക്കില്ല, നിന്നെ ഞാൻ സംരക്ഷിക്കാം എന്ന് പറയുമ്പോഴാണ് ശുകദേവ മഹർഷി പുറത്തേക്ക് വരുന്നത്. ജ്ഞാനിക്ക് ഉദാഹരണമാണ് ആര്? ശുകദേവ മഹർഷി. മനസ്സിലായ എല്ലാവർക്കും ഈ പിക്ചറുകൾ പറഞ്ഞത്? രേഷ്ണ കേട്ടില്ലേ മാതാജി? ഇത് ആദ്യത്തെ 2 പിക്ചർ, ആനയുടെ പിക്ചറും ദ്രൗപദിയുടെ പിക്ചറും എന്തിന് ഉദാഹരണമാണ്? ദുഃഖിതന് ഉദാഹരണമാണ്. ദുഃഖം വന്നപ്പോ ഭഗവാനെ വിളിക്കും. ദുഃഖിതന് ഉദാഹരണമായിട്ടാണ് ഈ 2 പിക്ചർ പറയുന്നത്. ഈ താഴത്ത് കാണുന്ന 2 പിക്ചർ ആ കുട്ടിയുടെയും പിന്നെ ഇപ്പുറത്ത് സുഗ്രീവന്റെ, ഇവര് 2 പേരും എന്താണ്? ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നവരാണ് ഇവര് 2 പേരും, ധ്രുവനും സുഗ്രീവനും. പിന്നെ ഈ ലാസ്റ്റ് കാണുന്ന 2 പിക്ചർ, താഴത്തെ മേലത്തെ കാണുന്ന 2 പിക്ചർ പരീക്ഷിത്ത് മഹാരാജാവ് ആരാണ്? ശൂദ്ര മഹർഷിയിൽ നിന്നും, അതുപോലെ തന്നെ താഴെ കാണുന്നത് നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാര്. ഇവര് 2 പേരും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്, ജിജ്ഞാസു, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഭഗവാനെ ഭജിക്കുന്നവർ. അതാണ് ഈ പറഞ്ഞ ജിജ്ഞാസിന് ഉദാഹരണമാണ് ആ ലാസ്റ്റ് 2 പിക്ചർ. അതിന്റെ ഇടയിൽ കാണുന്ന ഒരു ചെറിയ പിക്ചറാണ് ഇത്, അതായത് മുകളിലത്തെ 3ാമത്തെ പിക്ചർ. അത് ശുകദേവ മഹർഷി ജ്ഞാനിക്ക് ഉദാഹരണമായിട്ട് പറയുന്നതാണ് ശുകദേവ മഹർഷിയെ. ഭാഗവതത്തിൽ വരുന്നതാണ് ഇതൊക്കെ നമുക്ക് കേട്ടോ. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കു കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത് സാധിക്കുന്നത്? ജ്ഞാനവാനായിട്ടുള്ള ഒരു വ്യക്തി സർവജ്ഞനാകുന്നത്, എല്ലാം അറിയുന്നവനാകുന്നത് അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ്. അല്ലാണ്ട് ഒരു ജന്മം കൊണ്ടൊന്നും നമുക്കിതൊന്നും സാധിക്കില്ല. കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി അവർ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. പക്ഷെ അപ്രകാരമുള്ള മഹാത്മാക്കള്
വളരെ വിരളമാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പോൾ കുറേ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്. കാരണങ്ങൾക്ക് കാരണഭൂതനാണ്, സർവ്വവ്യാപിയാണെന്ന് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കുന്നത് കുറേ ജന്മങ്ങൾക്ക് ശേഷമാണ്. അപ്പൊ അത്തരത്തിലുള്ള ജന്മം മഹാത്മാക്കള് വളരെ വിരളമാണെന്ന് കൂടി ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ് നമുക്ക്. കാമസ്ഥൈസ്തൈഹൃതജ്ഞാന പ്രപതന്ത്യന്യദേവതഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇനി പറയുന്നു, ഭൗതികമായ അഭിലാഷങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര് ആരെയാണ് ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെയാണ് ശരണം പ്രാപിക്കുന്നത്. അതായത് ഭൗതികമായ അഭിലാഷങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾ കൊണ്ട്, നമുക്ക് ഭൗതികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ നമ്മൾ ആരെ ശരണം പ്രാപിക്കും? ദേവന്മാരെ ശരണം പ്രാപിക്കും. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ നമ്മൾ ആരാധിക്കും. അന്തവത്തു, അതിന്റെ ഇടയിൽ ഒരു ശ്ലോകം ഉണ്ട്. അടുത്ത ശ്ലോകം വായിക്കുന്നില്ല, പറയാം. ഭഗവാൻ പരമാത്മാ രൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ നമ്മുടെ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്ത വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഭഗവാനാണ്. ഇവിടെ ഭഗവാൻ പറയാണ്, നമ്മൾ ഇപ്പൊ 20ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്? ദേവന്മാരെ, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കുന്നു പറഞ്ഞു. ആ ദേവന്മാരെ ആരാധിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ നമ്മുടെ ഓരോ മൂർത്തിയിലും നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കത്ത വിധം നമ്മളെ വിശ്വാസം ഉറപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ പറയാണ്, അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു എങ്ങനെയാണ്? ആ വിശ്വാസം ഉറപ്പിച്ച് ആ ഒരു ദേവനെ ആരാധിക്കാൻ ഉതിരുന്ന വ്യക്തിക്ക് അവർ ഇച്ഛിക്കുന്ന ആഗ്രഹം കൈവരും. ആ വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റി തരുന്നത് ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു സരസ്വതി ദേവി നമ്മൾ ആരാധിക്കുകയാണ്, അതല്ലെങ്കിൽ നമ്മളിപ്പോ മഹാദേവൻ ആരാധിക്കുകയാണ്, അല്ലെങ്കിൽ ഗണപതി ആരാധിക്കുകയാണ്. നമ്മളിപ്പോ ആരാധിക്കുമ്പോ നമ്മൾ അവരോട് നമ്മൾ ആഗ്രഹങ്ങൾ പറയും. അപ്പൊ നമ്മൾ ആഗ്രഹങ്ങൾ അവരോട് പറയുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചു 5ാമത്തെ അധ്യായത്തിലെ എല്ലാ ദേവന്മാരുടെയും അധിപനാണ് ആര്? ഭഗവാൻ എന്ന്. അപ്പൊ നമ്മൾ ഇവരോട് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ, നമ്മൾ ആഗ്രഹം അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവരാരോട് പെർമിഷൻ ചോദിക്കണം? ഭഗവാനോട് പെർമിഷൻ ചോദിക്കണം. ഇന്ന ആള് എന്നോട് ഇന്നൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ഞാനത് കൊടുക്കണോ വേണ്ടേന്ന് ആരുടെ പെർമിഷൻ വേണം? ഭഗവാന്റെ പെർമിഷൻ വേണം. അപ്പൊ ഭഗവാൻ യെസ് എന്ന് പറയുമ്പോഴാണ് ഇവര് നമുക്ക് എന്ത് നൽകുന്നത്? ഇത് നൽകുന്നത്. നേരിട്ട് ഇവർക്ക് നൽകാനുള്ള അധികാരമില്ല. അവരെന്ത് ചെയ്യണം? അതായത് ഭഗവാനാണ് ഇവരുടെ നാഥൻ. അപ്പൊ ഇവരോട് എന്തെങ്കിലും നമ്മൾ ആവശ്യപ്പെട്ടാലും ആദ്യം അവരെന്ത് ചെയ്യണം? ഭഗവാനോട് പെർമിഷൻ ചോദിക്കണം. ഭഗവാൻ സമ്മതിക്കുമ്പോഴാണ് അവർ നമുക്കത് നൽകുന്നതെന്ന് നമുക്കിവിടെ ക്ലിയർ ആക്കി തരാണ്. പക്ഷെ നമ്മൾ അവർ ആരാധിക്കാനുള്ള വിശ്വാസം നമ്മളിൽ ഉറപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ് എന്ന് ഭഗവാൻ നമുക്കിവിടെ പറഞ്ഞു തരാണ്. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയചോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ദേവന്മാരെ ആരാധിക്കുന്നവരാരാണ്? മൂഢന്മാരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക് കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും? തുച്ഛമായിരിക്കും, ക്ഷണികമായിരിക്കും. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലെത്തും. ഭഗവാനെ ആരാധിക്കുന്നവരെവിടെത്തും? ഭഗവാന്റെ ധാമത്തിലെത്തും. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന്മാർക്ക് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യാസമാണ്. ഭഗവാന് പരിമിതികളില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല. ഭഗവാന്റെ കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധ ഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ശുദ്ധ ഭക്തന് ശാശ്വതമായ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല,
എന്താണ് ഭഗവാന് നൽകാൻ സാധിക്കുന്ന വരദാനങ്ങൾക്ക് എണ്ണമില്ല. കാരണം എന്തുകൊണ്ടാണ് പറയുന്നത്? ഈ ദേവന്മാരെല്ലാം എവിടെയുള്ളവരാണ്? ഭൗതിക ലോകത്തിലുള്ളതാണ്. ഭൗതിക ലോകത്തിലെ ദേവന്മാരെ ആരാധിച്ച് നമുക്ക് ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോകാൻ സാധിക്കുക. ഭഗവാൻ ആരാധിക്കുമ്പോഴാണ് നമുക്ക് എവിടേക്ക് പോകാൻ പറ്റുന്നത്? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ പറ്റുന്നത്. അതുകൊണ്ട് പറയുന്നു ഭഗവാൻ മൂഢന്മാരാണ് ആരെ ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. നമുക്ക് ലാസ്റ്റ് പറയാത്. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നും എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു, ബുദ്ധിയില്ലാത്തവർക്ക്, മൂഢന്മാർക്ക് ഒന്നും എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല അവർക്ക്. കാരണം അവരെ ഭഗവാനിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ്. ഭഗവാന്റെ ഏത് ശക്തി? യോഗമായ എന്ന അന്തരംഗ ശക്തി. ഭഗവാന്റെ യോഗമായ അല്ലെങ്കിൽ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് രാധാറാണിയാണ് പറയുന്നത്. ആ യോഗമായ എന്ന അന്തരംഗ ശക്തി ഭഗവാനെ ഇത്തരത്തിലുള്ള മൂഢന്മാരിൽ നിന്നും അതുപോലെ തന്നെ ബുദ്ധിയില്ലാത്തവരിൽ നിന്നും മറച്ചു പിടിക്കാണ്. അപ്പൊ അവർക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? അജനായിട്ടുള്ള അവ്യനായിട്ടുള്ള ഭഗവാൻ അറിയാനായിട്ട് മൂഢന്മാർക്ക് സാധിക്കില്ല, ബുദ്ധിയില്ലാത്തവർക്ക് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ പറയാണ്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി ന മാം തു വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന് ഇന്നത്തെ കാര്യം അറിയാം, ഇന്നലത്തെ കാര്യം അറിയാം, നാളത്തെ കാര്യം അറിയാം. എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണ്. കാരണം ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ആരായിട്ടിരിക്കുന്നുണ്ട്? പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കില്ല. നമുക്ക് ആർക്കും ഭഗവാൻ അറിയുന്നില്ല. പക്ഷെ ഭഗവാന് നമ്മളെല്ലാവരും അറിയാം. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാനുണ്ട്. മാത്രമല്ല ഇന്നത്തെ കാര്യം ഭഗവാൻ അറിയാം, ഇന്നലത്തെ കാര്യം നമ്മൾ അറിയാം, നാളെ വരാൻ പോകുന്ന കാര്യം ആർക്കറിയാം? ഭഗവാൻ അറിയാം. പക്ഷെ ഭഗവാനെ നമുക്ക് ആർക്കും അറിയാനായിട്ട് സാധിക്കില്ല. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്നും വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢവിശ്വാസത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പൂർവ്വജന്മങ്ങളില് അല്ലെങ്കിൽ ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുക? ആ പുണ്യകർമ്മത്തിന്റെ ഫലം കൊണ്ട് നമ്മുടെ പാപഫലങ്ങളെല്ലാം ഇല്ലാതാകും. പൂർവ്വജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്ത ആ പുണ്യകർമ്മം ചെയ്തതിന്റെ ഫലം കൊണ്ട് നമ്മുടെ പാപത്തിന്റെ ഫലങ്ങൾ ഇല്ലാതാകുമ്പോൾ നമുക്ക് എന്തിൽ നിന്ന് മോചനം കിട്ടും? ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന്. പിന്നെ നമുക്ക് അവിടെ എന്തില്ല? ദ്വന്ദ്ങ്ങളില്ല. ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കും. അങ്ങനെ നമുക്ക് ദൃഢനിശ്ചയത്തോടു കൂടി എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് സാധിക്കുന്നത്? പുണ്യകർമ്മത്തിന്റെ ഫലം കൊണ്ട് നമ്മുടെ പാപഫലങ്ങള് ഇല്ലാതായിക്കൊണ്ട് അപ്പൊ നമുക്ക് ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം? അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കിയിട്ട് നമുക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും എന്ന് പറയാണ്. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പീച്ച മാം ദേവി ദുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പോ എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കട്ടെ? എന്നെ അറിയണം, ഭഗവാനെ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. എങ്ങനെയാണ് അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചങ്ങളുടെ ദേവന്മാരുടെ സർവയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ. അപ്പൊ പ്രപഞ്ചത്തിന്റെ നാഥനാണ് ഭഗവാൻ, ദേവന്മാരുടെ നാഥനാണ് ഭഗവാൻ, സർവയജ്ഞങ്ങളുടെയും ഭഗവാൻ നാഥനാണ് അല്ലെങ്കിൽ നിയന്താവാണ് എന്ന് മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുക? മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നു. അപ്പൊ ഭഗവാനെ സ്മരിക്കണമെങ്കിൽ നമുക്ക് ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കണം? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെ നാഥനാണ്, സർവയജ്ഞങ്ങളുടെയും നാഥനാണ് ഭഗവാൻ, എല്ലാറ്റിന്റെ നിയന്താവ് ഭഗവാനാണ്. ഇങ്ങനെ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മരണസമയത്ത് പോലും നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ നമുക്കിവിടെ പറഞ്ഞു തരുന്നത്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായി ഗൗരബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ ഇപ്പൊ ഇന്ന് പറഞ്ഞത് എന്താണ്? നമ്മൾ പറഞ്ഞത് മെയിൻ ആയിട്ട് നമ്മൾ കണ്ടത് ഈ തീരത്തില് ഭഗവാന്റെ ശക്തികളെ കുറിച്ച് പറഞ്ഞു അല്ലേ. അപ്പൊ ഭഗവാനിലെ മനസ്സ് നമ്മൾ ഫസ്റ്റ് പറഞ്ഞു, ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം. ഫസ്റ്റ് പറഞ്ഞത് അതാണ് അല്ലെ, ശ്രവണമാണ് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു? നമ്മളെ പരിശുദ്ധിയിലേക്ക് പവിത്രീകരിക്കുന്നത്. ശ്രവണത്തിലൂടെ നമ്മൾ പവിത്രീകരിക്കപ്പെടാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ കഥാശ്രവണത്തിനാണ് ഇവിടെ പറഞ്ഞത്. കഥാശ്രവണം പവിത്രീകരിക്കപ്പെടാണ്. നമ്മൾ പോലും അറിയാതെ ഭഗവാൻ നമ്മളെ പവിത്രീകരിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭാഗവതം ശ്രവിക്കണം എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലായി. അതായത് ഭഗവാന്റെ കഥാശ്രവണം എന്ന് പറയുന്നത് ഭാഗവതം. ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു, ആയിരക്കണക്കിന് ആളുകൾ ഭഗവാനെ അറിയാനായിട്ട് ശ്രമിച്ചാലും അതിൽ പൂർണ്ണതയിലേക്ക് എത്തുന്നത് എന്താണ്? വളരെ കുറച്ചു പേർക്ക് മാത്രമേ സാധിക്കുള്ളൂ. എല്ലാവർക്കും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഭഗവാൻ പറയാണ്, ഭഗവാനെ കുറിച്ച് അറിയാന്ന് പറയുന്നത് സാധാരണ കാര്യമല്ല. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ഭഗവാന്റെ 2 ശക്തികളെ കുറിച്ച് പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? ഭഗവാന്റെ ശക്തികള്, ഒന്ന് ഉത്കൃഷ്ട ശക്തിയും രണ്ടാമത്തെ അധമ ശക്തി. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ജീവാത്മാക്കളാണെന്ന് പറഞ്ഞു. അധമ ശക്തി എന്ന് പറയുന്നത് പ്രകൃതി, ഭൗതിക പ്രകൃതിയാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതാണ് ഭഗവാന്റെ അധമ ശക്തിയായിട്ട് പറയുന്നത്. ഇപ്പൊ 2 തരം ശക്തികളാണ് പറഞ്ഞത്. ഈ ശക്തികളുടെ എല്ലാം ഉറവിടം ആരാണ്? ഭഗവാനാണ്. ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. മുത്തുകള് നൂലിന്മേൽ കോർത്തിരിക്കുന്ന പോലെ എല്ലാം ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് സൃഷ്ടിയുടെ ഭാഗമല്ല, എല്ലാറ്റിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ ഇതിന്റെ ഭാഗമല്ല, പക്ഷെ എല്ലാത്തിന്റെ ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എല്ലാറ്റിലും നമുക്ക് ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാൻ സാധിക്കും. ജലത്തിലെ രസം ഭഗവാനാണെന്ന് പറഞ്ഞു. സൂര്യചന്ദ്രന്റെ പ്രകാശം ഭഗവാനാണെന്ന് പറഞ്ഞു. വേദമന്ത്രങ്ങളിലെ പ്രണവം, ഓങ്കാരം അത് ഭഗവാനാണെന്ന് പറഞ്ഞു. ആകാശത്തിന്റെ ശബ്ദം ഭഗവാനാണ്. പിന്നെ മനുഷ്യന്റെ കഴിവ്, പൗരുഷം അത് ഭഗവാനാണെന്ന് പറഞ്ഞു. എല്ലാ ജീവാത്മാക്കളുടെയും ആദി ബീജം ആരാണ്? അത് ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തി, തേജസ്സികളുടെ തേജസ് ഇതെല്ലാം ആരാണ്? അതും ഭഗവാനാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു സത്വ രജോ തമോ ഗുണങ്ങൾ ഇതൊക്കെ ഭഗവാന്റെ ശക്തി തന്നെയാണ്. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. പക്ഷെ ഒന്നിനും ഭഗവാനല്ല. എന്താണ്? ഭഗവാൻ ഒന്നിനും അധീനനല്ല, എല്ലാത്തിനും അതീതനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അപ്പോ എല്ലാതും നമ്മളെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളിലും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷെ ഈ 3 ഗുണങ്ങൾ അതിജീവിക്കാന്ന് പറഞ്ഞ അത്ര എളുപ്പമല്ല. ഭഗവാനില് മനസ്സൂനിയർക്ക് ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. അല്ലാത്തവർക്ക് ഇതിനെ അതിജീവിക്കാന്ന് പറഞ്ഞ മായയാണത്. മായയെ അതിജീവിക്കാന്ന് പറഞ്ഞാല് ബുദ്ധിമുട്ടാണെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ ഭഗവാനെ ശരണം പ്രാപിച്ച 4 കൂട്ടരെ കുറിച്ചും ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചും പറഞ്ഞു. നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? 4 കൂട്ടർ, ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ എന്ന് പറഞ്ഞാല്, ഒരു മിനിറ്റ്, ഉദാഹരണം ദ്രൗപദി, ആന. കൃഷ്ണ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ. ശരണം പ്രാപിക്കാത്തവര് ആരൊക്കെയാണ്? മൂഢന്മാര്, നരാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. പിന്നെ ഒരാളും കൂടി പറഞ്ഞല്ലോ, മൂഢന്മാര്, ദുഷ്കൃതികൾ. ഇവരൊന്നും ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര്. ശരണം പ്രാപിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ദുഃഖം വരുമ്പോ ധനം ആഗ്രഹിച്ചുകൊണ്ട്, പിന്നെ ജിജ്ഞാസു, ജ്ഞാനി. ഇവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരാണെന്ന് പറഞ്ഞു അല്ലെ. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ളവര്, സത്യം അറിയാൻ വേണ്ടിയിട്ട് ആ പരമസത്യത്തെ അന്വേഷിക്കുക, ഇതൊക്കെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരാണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്?
ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു. ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്ന് പറഞ്ഞു. അതിൽ നിന്ന് കിട്ടുന്ന ഫലം എങ്ങനെയാണ്? തുച്ഛമാണ്. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നു കണ്ടു നമ്മൾ അല്ലെ. അപ്പൊ ഭഗവാൻ പറഞ്ഞ എന്താണ്? കാരണം അവരെ ആരാധിച്ചാലും ദേവന്മാരെ ആരാധിച്ചാലും ആ ഫലം ആര് തന്നെയാണ് നൽകുന്നത്? ഭഗവാൻ തന്നെയാണ് നൽകുന്നത് പറഞ്ഞു. കാരണം നമ്മൾ എന്താ പറഞ്ഞത്? ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ദേവനെ ആരാധിച്ചാലും ആ ദേവൻ എന്തിനുള്ള അധികാരമില്ല? നമുക്ക് നേരിട്ട് ഫലം നൽകാനുള്ള അധികാരമില്ല. ഇപ്പൊ നമ്മള് പ്രധാനമന്ത്രിയുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ മറ്റുള്ള കുറെ മന്ത്രിമാരുണ്ടല്ലോ പ്രധാനമന്ത്രിയുടെ അണ്ടറിൽ. അപ്പൊ അവരോട് നമ്മളൊരു കാര്യം ചോദിച്ചാലും അവർ ആരടുത്ത് ആദ്യം ചോദിക്കും? പ്രധാനമന്ത്രിയോട് പെർമിഷൻ ചോദിക്കും, അത് കൊടുക്കണോ വേണ്ടേന്ന്. പ്രധാനമന്ത്രി ഓക്കെ പറയുമ്പോഴാണ് നമുക്ക് ആര് തരുന്നത്? അവര് പെർമിഷൻ തരുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ ഈ പറഞ്ഞ നമ്മുടെ മഹാദേവനാവാം, ദേവിയാവാം, ഗണപതി ആകാം, ആരാവാം, സരസ്വതി ആവാം, ആരോട് ചോദിച്ചാലും അവർക്ക് നമുക്ക് എന്തെങ്കിലും നൽകണമെങ്കിൽ ആരുടെ പെർമിഷനും കൂടി വേണം? ഭഗവാന്റെ പെർമിഷനും കൂടി വേണം. അപ്പൊ ദേവന്മാരെ ആരാധിച്ചാല് ദേവന്മാരുടെ ലോകത്ത് പോകും, ഭഗവാൻ ആരാധിച്ചാല് ഭഗവാന്റെ ലോകത്തേക്ക് പോകും. ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും? താൽക്കാലികമായിരിക്കും, സ്ഥിരമായിട്ടായിരിക്കില്ല. ഇപ്പൊ നമ്മളിപ്പോ ലക്ഷ്മി ദേവിയോട് നമുക്ക് ഐശ്വര്യം സമ്പത്തും ചോദിച്ചാൽ നമുക്ക് ജീവിതം മുഴുവനും സമ്പത്തും ഐശ്വര്യം കിട്ടുമോ? ഉണ്ടാവില്ല. അതൊക്കെ ഓരോ സമയം വരെ നമുക്ക് അതൊക്കെ ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ ഇതൊക്കെ താൽക്കാലികമായിട്ടും ഒന്നും സ്ഥിരമായിട്ട് നമുക്ക് ഉണ്ടാവില്ല എന്നുള്ളതും പറഞ്ഞു. അപ്പൊ ഭഗവാനെ ശരിക്കും നമ്മൾ യഥാർത്ഥത്തിൽ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കണം. എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു സാധിഭൂതാദി ദൈവം. ഭഗവാൻ പറഞ്ഞു നമ്മുടെ വർത്തമാനവും ഭൂതവും ഭാവിയും ആർക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. എല്ലാ ജീവികളിലും ആരുണ്ട്? ഭഗവാനുണ്ട്. എല്ലാവർക്കും ഭഗവാനെ അറിയാൻ സാധിക്കും, പക്ഷെ ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു, പിന്നെന്താ പറഞ്ഞത്? ഭഗവാനെ ഓർക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ് പറഞ്ഞത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെയും യജ്ഞങ്ങളുടെയും പരമനിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇതിന് മനസ്സിലാക്കുന്ന എന്താണ്? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, എല്ലാത്തിന്റെയും നാഥൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനിൽ ശരണം പ്രാപിച്ചാൽ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മായാശക്തി, മായയാണ് നമ്മളെ പിടികൂടുന്നത്, അതിൽ നിന്ന് നമുക്ക് നമ്മുടെ പരമലക്ഷ്യത്തിൽ